അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില കേസ് നമ്മൾ കിട്ടില്ല എന്നറിഞ്ഞിട്ടും പിന്നെ ആൾ ജീവനോടെ പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നൊരവസരം എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ്. അതിൻ്റെയൊക്കെ ഒരു കിക്കിലാണ് എല്ലാവരും ഈ ജീവിച്ചു പോകണം. അല്ലാതെ പൈസ കിട്ടും അല്ലെങ്കിൽ ഒരുപാട് സമ്പാദിക്കാൻ പറ്റും എന്നൊന്നും വിചാരിച്ചിട്ടില്ല. കാരണം നമ്മൾ പല ഡിസ്ചാർജുകളും നമ്മൾ ഇതുപോലെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ലക്ഷങ്ങൾ അവിടെ ചിലവാക്കിയിട്ട് അവർക്ക് ബാർഗെയിൻ ചെയ്യാൻ പറ്റിയത് ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ അടുത്തായിരിക്കും. ഇപ്പോൾ ഇത്ര കിലോമീറ്റർ പോയതിന് നമ്മൾ കിലോമീറ്റർ കണക്കിലാണ് നമ്മൾ പൈസ വാങ്ങുക. ബേസിക് ചാർജ് ഉണ്ട്, സർക്കാർ പറയുന്ന ബേസിക് ചാർജ് ഉണ്ട്. ആ ചാർജ് അനുസരിച്ചായിരിക്കും നമ്മൾ എമൗണ്ട് വാങ്ങുക. അപ്പോൾ ആ ഒരു ചാർജ് നമ്മൾ പറയുന്ന സമയത്തും 100 200 കുറച്ച് തരുമോ, അല്ലെങ്കിൽ 10 20 കുറച്ച് തരുമോ, ഇത്രയും പൈസയാവും എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഈ പാവങ്ങളാണ് പിന്നെയും എന്തെങ്കിലും തരിക. പൈസ ഇല്ലാത്ത പാവങ്ങളാണ് പിന്നെയും 100 രൂപ 50 രൂപ 200 രൂപയൊക്കെ ചായ കുടിക്കാൻ, അല്ലെ മോനെ ഇത് വെച്ചോ എന്നൊക്കെ പറഞ്ഞ് തരിക. പക്ഷേ ആ പൈസ മേടിച്ചിട്ട് വണ്ടി ഓടിച്ച് തിരിച്ചു വരുന്ന വഴിക്ക് ഏതെങ്കിലും സിഗ്നൽ വെച്ച് ആരെങ്കിലും കഴിക്കാൻ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ ഇതെടുത്ത് ആ വഴി അങ്ങ് പോകും.